ടീച്ചർ ജയിക്കണം. ഇത്തവണ ഫലം പ്രഖ്യാപിക്കുമ്പോൾ വടകര പാർലമെന്റ് മണ്ഡലം കോൺഗ്രസ് ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചിരിക്കുമെന്നാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. ആ വിജയം ഈ നാട്ടിലെ ജനങ്ങൾക്ക് സമർപ്പിക്കും. KK Shailaja is undoubtedly one of the most popular faces fielded by the Communist Party of India Marxist from Kerala to fight the 2024 parliamentary elections. A few years back, KK Shailaja, who is popularly known as Shailaja Teacher, was Kerala's health minister, and she was praised globally for her efforts to tackle the COVID pandemic and the Nipah outbreak. In between her campaign in Kannur's Kootuparamba to win the elections against Congress's Shafi Parambil and BJP's Praful Krishna, Shailaja Teacher sat down with Business Line for a chat. 2024 election nu parayunnathu for KK Shailaja as a candidate and for CPIM as a party etra important aanu ee oru election idu rajyathe sambandhiche valare pradhanapetta election aanu nangalude party thavana theermanichathu partyude kendra committee angangalum നേരത്തെ മന്ത്രിയായിരുന്നവരും ഒക്കെ ആയിട്ടുള്ള പ്രമുഖരായിട്ടുള്ള നേരത്തെ രാഷ്ട്രീയ രംഗത്ത് പരിചയമുള്ള കുറച്ച് പേരെ ഇത്തവണ ലോക്സഭയിലേക്ക് അയക്കണം എന്നുള്ളതാണ്. ഇന്നും ഇന്ത്യൻ ജനസംഖ്യയുടെ 30% അതിദരിദ്രരാണ്. അത് ബീഹാറിലും ഉത്തർപ്രദേശിലുമൊക്കെ ജനസംഖ്യയുടെ 30% എക്സ്ട്രീംലി പൂവറായിട്ടുള്ള ആളുകളാണ്. പക്ഷേ കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ എക്സ്ട്രീം പൂവറായിട്ടുള്ളത് 0.7% ആണ്. കേരളം ഒരു മാതൃകയാവുന്നത് അവിടെയാണ്. ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് കേരളം വളരെ മുന്നിലാണ്. ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൻ്റെ സൂചകങ്ങൾ, അതിൻ്റെ ഇൻഡിസസ്, ഒന്ന് പട്ടിണി മാറ്റിയതാണ്, രണ്ട് നേരം ആഹാരം കഴിക്കാനുണ്ട്, മറ്റൊന്ന് ജനങ്ങൾക്ക് വസ്ത്രം ധരിക്കാനുണ്ട്, മറ്റൊന്ന് ജനങ്ങൾക്ക് താമസിക്കാനൊരു കൊച്ചു വീടെങ്കിലുമുണ്ട്, വേറൊന്ന് ജനങ്ങൾക്ക് ആക്സസിബിളാണ് എഡ്യൂക്കേഷൻ വളരെ അടുത്ത് കിട്ടുന്നു, അതുപോലെ ചികിത്സ ആക്സസിബിളാണ് ആശുപത്രികൾ. ഇതെല്ലാം ചേർന്നിട്ടാണ് കേരളത്തെ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ മുന്നിലെത്തിക്കുന്നത്. അതൊരു മാതൃക. ഇപ്പോൾ കേരളത്തിന് വേറെ ധാരാളം റവന്യൂ വരുമാനമൊന്നുമില്ല, നമ്മുടെ ടാക്സ് ഷെയർ തന്നെയേ ഉള്ളൂ. അത് സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിൽ 50% പോലും തരാറില്ല. എന്നിട്ടും കേരളം എങ്ങനെയാണ് ഇത് പരിഹരിച്ചത്? അവിടെയാണ് കേരളത്തിൻ്റെ പ്ലാനിങ്, കേരളത്തിൻ്റെ ആസൂത്രണം, കേരളത്തിൻ്റെ ജനകീയമായിട്ടുള്ള പ്രോജക്റ്റുകൾ തയ്യാറാക്കൽ, സാധാരണക്കാരനിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന പദ്ധതികൾ, പിന്നെ കുറേ ക്ഷേമ പദ്ധതികൾ, അതെല്ലാം സോഷ്യൽ വെൽഫെയർ മെഷേഴ്സ്, ഇതെല്ലാം കൂടി കേരളത്തിന് മുന്നിലെത്തിച്ചു. ഇതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് മൊത്തം സമൂഹത്തിന് ഗുണമുണ്ടാവുകയാണ്. പക്ഷെ ഇപ്പോൾ കേരളം പറയുന്നത് പോരാ, അത് വേണം, അത് നിലനിർത്തിക്കൊണ്ട് വൻകിട വികസനത്തിലേക്ക് പോകണം, പാർലമെൻറ്റിൽ ശക്തമായിട്ട് ഉന്നയിക്കണം. മറ്റൊന്ന് നമ്മുടെ മതേതരത്വം. 5-6 മതങ്ങളുണ്ട് ഇന്ത്യയിൽ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ തന്നെ മതങ്ങളുണ്ട്. എന്നാൽ ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങൾ രൂപം കൊണ്ടു ജനാധിപത്യ ഭരണക്രമത്തിലേക്ക് നീങ്ങി അപ്പോഴും ഈ മതങ്ങളുണ്ട്, അതിൽ മനുഷ്യരുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗം ഇന്ത്യൻ പൗരത്വത്തിലേക്ക് വരരുത് എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ അശാന്തി വിതക്കലാണ്, വലിയ പ്രത്യാഘാതം ഉണ്ടാകും. അതുകൊണ്ട് പാർലമെൻറ്റിൽ മതേതരത്വത്തിന് വേണ്ടി സംസാരിക്കണം. അതിനെ കെൽപ്പുള്ള, മനസ്സുള്ള ആളുകൾ പാർലമെൻറ്റിൽ പോകണം. UDFഉം കോൺഗ്രസ്സും അതിന് തയ്യാറാവുന്നില്ല. അവർ പാർലമെൻറ്റിൽ കേരളത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി ഒന്നും പറയുന്നില്ല. പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അവർ മൗനം പാലിക്കുന്നു. ഇത് ഒരു ഭയാനകമായ അവസ്ഥയാണ്. അഖിലേന്ത്യാടിസ്ഥാനത്തിൽ ഇന്ത്യ മുന്നണി രൂപം കൊള്ളുന്നു. ആ ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് ഒരു ഘടകമാണ്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി വരേണ്ടതായിരുന്നു, പക്ഷേ കോൺഗ്രസ് ക്ഷയിച്ചു വരിക, ക്ഷീണിച്ചു വരിക. പിന്നെ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്കുള്ള മാറ്റം, അതിൽ നൂൽപ്പാലത്തിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പം ജനങ്ങൾക്കത് മടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്തവണയും കോൺഗ്രസ് ഇന്ത്യ മുന്നണിയിലുണ്ട്, പക്ഷേ ധാരാളം സീറ്റുകൾ കോൺഗ്രസിന് സ്വരൂപിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട്
കേരളത്തിലെ ജനങ്ങളോട് ഞങ്ങൾ പറയുന്നത് കഴിഞ്ഞ തവണ ഉണ്ടായ ബന്ധം ഉണ്ടാകുന്നു. കഴിഞ്ഞ തവണ അസംബ്ലിയിൽ നിങ്ങൾക്കൊരു വോട്ട് എൽ ഡി എഫിന്, പാർലമെൻറ്റിൽ യു ഡി എഫിന്, അവിടെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും എന്നാണ് പറഞ്ഞത്. ഇത്തവണ ജനങ്ങൾക്കതറിയാം, ഇന്ത്യ മുന്നണി രൂപീകരിക്കുമ്പോൾ അതിനകത്ത് പ്രബലമായൊരു ഇടതുപക്ഷം ഉണ്ടാവണം. കേരളത്തിൽ നിന്നാണ് ഇടതുപക്ഷത്തിന് സാധ്യത കൂടുതൽ. ഈ ഒരു ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇന്ത്യ മുന്നണി അത് ഫോം ചെയ്യുമ്പോൾ അതില് സി പി എമ്മും കോൺഗ്രസും അലൈസ് ആണല്ലോ. അപ്പൊ ടീച്ചർ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആ അപ്പോ ഇനിയിപ്പോ ഫ്യൂച്ചറിൽ ഒരു ഗവൺമെന്റ് ഫോം ചെയ്യാനുള്ള ഒരു ചാൻസിനെ എഫക്ട് ചെയ്യുന്നു? ഞങ്ങൾ ഒരു തവണ കോൺഗ്രസിന് സപ്പോർട്ട് ചെയ്തിട്ടുള്ളവരാണല്ലോ. ഒന്നാം യു പി എ ഗവൺമെന്റിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്തു. കാരണം അന്ന് ബി ജെ പി ബദൽ ഗവൺമെന്റ് വരണം എന്നായിരുന്നു ആഗ്രഹിച്ചത്. അപ്പോൾ അന്ന് ആണ് കുറച്ചുകൂടി പുരോഗമനപരമായ കാര്യങ്ങൾ കോൺഗ്രസിനെ കൂടി ചെയ്യിപ്പിക്കാൻ സാധിച്ചത്. ഞങ്ങൾ ചെറിയ പാർട്ടിയാണ്, കൂടി വന്നാൽ ഒരു 40-45 സീറ്റൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. ഇപ്പോഴതിലും കുറവാണ്. പക്ഷേ ഞങ്ങളൊരു നിർണായക ഘടകമാണ് അഭിപ്രായത്തിൽ. യു പി എ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന അവസരത്തിലാണ് ഞങ്ങളും കൂടി നിർബന്ധം ചെലുത്തിയിട്ടുണ്ട് തൊഴിലുറപ്പ് പദ്ധതി വരുന്നത്. ഒരു വീട്ടിലെല്ലാവർക്കും തൊഴിൽ കൊടുക്കാൻ കഴിയുമ്പോൾ കോൺഗ്രസ് സംശയം പ്രകടിപ്പിച്ചത് കൊടുത്തേ മതിയാവും, പോവർട്ടി അലീവിയേഷന് വേറെ മാർഗമൊന്നുമില്ല. രാജ്യത്തിൻ്റെ ഗ്രോത്തിനും അത് വളരെ ആവശ്യമാണ്, ഡെവലപ്മെൻറ്റിന്. അപ്പോൾ അവസാനം അത് സമ്മതിച്ചു. അങ്ങനെ ഞങ്ങളുടെ കൂടി ഒരു വലിയ പങ്ക് തൊഴിലുറപ്പ് പദ്ധതി രൂപീകരിക്കുന്നവരുണ്ട്. വിവരാവകാശ നിയമം പോലുള്ള കാര്യങ്ങളും അന്നാണ് വന്നത്. അപ്പോൾ ഇവിടെ വടകരയിലെ ഫൈറ്റ് എത്രത്തോളം ഡിഫിക്കൽട്ട് ആണ്? എനിക്ക് ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നിയിട്ടില്ല. കാരണം വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഒരു അസംബ്ലി മണ്ഡലം ഒഴികെ ബാക്കിയെല്ലാം എൽ ഡി എഫ് ആണ് ഒന്നൊഴികെ. ഇത്തവണ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇത്തവണ യു ഡി എഫിനേക്കാൾ ഇടതുപക്ഷമാണ് പാർലമെൻറ്റിൽ പോകേണ്ടത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഫൈറ്റ് അത്ര വളരെ ഡിഫിക്കൽട്ടാണെന്ന് പറയാനാണ്. കർണാടകത്തിൽ നിന്ന് കോൺഗ്രസിന് കുറച്ച് എം പിമാർ എന്തായാലും ഉണ്ടാവും, പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് ഡി എം കെ, അതുപോലെ പഞ്ചാബ്, ഉത്തരേന്ത്യയിൽ നിന്ന് ഡൽഹി, ഇവിടെ നിന്നൊക്കെ സ്വരൂപിച്ചു വരുന്ന സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് രൂപം കൊടുക്കുമ്പോൾ അതിൽ ഇടതുപക്ഷം ഉണ്ടാവണം. ഇടതുപക്ഷം നിർണായകമാണ്. ഇടതുപക്ഷത്തിൻ്റെ ആശയഗതികൾ കേരളത്തിൻ്റെ മാതൃകയാണ്. രണ്ടാമത് കോൺഗ്രസിന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ആസാമിൽ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് ജയിച്ചു വന്ന എം പി ബി ജെ പിയിലേക്ക് പോയി. നമ്മുടെ തമിഴ്നാട്ടിൽ ഒരു എം എൽ എ പോയി. വലിയ നേതാക്കന്മാരും വലിയ നേതാക്കന്മാരുടെ മക്കൾ പോയിക്കൊണ്ടിരിക്കുന്നു. ടീച്ചർ ഇപ്പോൾ പറഞ്ഞ ആ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി, അപ്പോൾ അവിടെ ഒരു ഇൻഫേമസ് മർഡർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ സി പി എമ്മിൻ്റെ അലിഗേഷൻ ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ചിട്ട്, അലജഡ് ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ചിട്ട് വളരെയധികം ക്രിറ്റിസിസം ഉണ്ടായിട്ടുണ്ട്. അത് എത്രത്തോളം ടീച്ചറിൻ്റെ സക്സസിന് അത് എഫക്റ്റ് ചെയ്യുന്നതാണ് തോന്നുന്നത്? സി പി എമ്മിൻ്റെ ഒരു അലിഗേഷനായിട്ട് അങ്ങനെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞത് കോടതി തന്നെ അംഗീകരിച്ചിട്ടില്ല. കാരണം സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പി മോഹനെതിരെ ഇതുപോലുള്ളൊരു ഗൂഢാലോചനക്ക്, കോൺസ്പിറസിക്ക് കേസ് വന്നെങ്കിൽ അത് തള്ളിക്കളും. എന്നാൽ ഈ പ്രതിപ്പട്ടികയിൽ രണ്ട് പേരെ കൂടി കോടതി ഉൾപ്പെടുത്തുകയും അവരുടെ ശിക്ഷ ശരിവെക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ, ശരിയല്ലാത്ത സംഭവങ്ങൾ ധാരാളമായിട്ടുണ്ടായിട്ടുണ്ട്, എല്ലാ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം സി പി എം പറയുകയാണെങ്കിൽ അത്തരത്തിലുള്ള മേഡേഴ്സിൻ്റെ ഒരു വലിയ ചരിത്രം, ഒരുപാട് സഖാക്കൾ കൊല്ലപ്പെട്ടതിൽ ഒരു കാരണവുമില്ലാതെ നല്ല ഉത്തമരായ മനുഷ്യർ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ എതിരാളികളാൽ കൊല്ലപ്പെട്ടിട്ടുള്ള ഒട്ടേറെ അനുഭവങ്ങൾ, വടകരയല്ല, വടകര മാത്രമല്ല, അഞ്ച് ദൃക്സാക്ഷികൾ അവിടെയായിരുന്നു, ആധുനിക കാലഘട്ട ധീരജന പോലുള്ള ആളുകളൊക്കെയുണ്ട്. അത് പല നല്ലൊരു കുട്ടിയായിരുന്നല്ലോ പഠിക്കുന്നത്, ആരും ഇഷ്ടപ്പെടുന്ന ഒരാളെയും ദ്രോഹിക്കാത്തൊരു കുട്ടിയായിരുന്നു ധീരജ്. കോൺഗ്രസ്സുകാരാണ് കുന്നുകളുന്നത്. ആർ എസ് എസിൽ നിന്നും ഒരുപാട് കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒരു തെരഞ്ഞെടുപ്പിന് വരുമ്പോൾ അതുമാത്രം ചർച്ചാ വിഷയമാക്കുകയാണെങ്കിൽ അത്തരം ആളുകൾ കൊല്ലപ്പെടുത്തിട്ടടുത്ത് ആ കൊല്ലപ്പെട്ട അവരുടെ പാർട്ടിക്ക് മാത്രമല്ലേ വരാൻ പറ്റുള്ളൂ. ഇത് അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകരുത്. ഇലക്ടറൽ ബോണ്ട് എന്ന പ്രശ്നം അത് കോൺഗ്രസ് കാൻഡിഡേറ്റിനെ എത്രത്തോളം നെഗറ്റീവ് ആയിട്ട് എഫക്ട് ചെയ്യും? സാധാരണ ജനങ്ങൾക്ക് ഇലക്ടറൽ ബോണ്ടിനെ കുറിച്ച് എത്രത്തോളം ബോധ്യമുണ്ട്? എനിക്ക് തോന്നുന്നു അത്രത്തോളം സാധാരണ ജനങ്ങൾ കാര്യം മനസ്സിലാക്കിയിട്ടില്ല, മനസ്സിലാക്കി തുടങ്ങുന്നേ ഉള്ളൂ. കള്ളപ്പണം പിടികൂടാനാണ് ബി ജെ പി നോട്ട് നിരോധനം അടക്കം കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഇതൊരു തരം കള്ളപ്പണം വെളുപ്പിക്കലാണ്. അതിൻ്റെ
എന്താണ് അതിൻ്റെ സാങ്കേതികത്വം, എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിപ്പോൾ ആ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. താങ്ക് യു സോ മച്ച് ടീച്ചർ.